വെൽക്കം ടു കസിൻസ് കിച്ചൺ. എല്ലാവർക്കും കസിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കസിൻസ് സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ആണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കിലോ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത്, 6 കാശ്മീരി ചില്ലി, 10 ഇല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ചെറിയ മാങ്ങ, 10 ചെറിയുള്ളി, 10 പീസ് ചെറിയുള്ളി, ആവശ്യത്തിന് എണ്ണ, 1 കപ്പ് തേങ്ങ, 4 തക്കാളി, 4 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് 4 തക്കാളി ഈ ജാറിലേക്ക് ഇടാം. ചെറിയുള്ളി, മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചില്ലി. ഇനി നമുക്ക് ഇത് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് അത് അതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് രണ്ടും നല്ലോണം യോജിപ്പിച്ച്, നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. 2 വിസിൽ വരും വരെ ഇത് വേവിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കും. അത് നന്നായി ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഓരോ പീസായി ഇതിലേക്ക് ഇടുക. ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് 2 ഭാഗവും ഒന്ന് മുരിഞ്ഞ് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ 2 ഭാഗവും നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 1 കപ്പ് തേങ്ങ ഇതിലേക്ക് ഇടുക. അത് നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മൾ വറുത്തെടുക്കില്ലേ തേങ്ങ സാമ്പാറിനൊക്കെ, അതുപോലെ നല്ലോണം വറുത്തെടുക്കുക. അതിലേക്ക് വന്നിട്ടുണ്ട് ചിക്കൻ്റെ മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടെ കുറച്ച് സമയം ഒന്ന് മിക്സായി വരട്ടെ. തേങ്ങയും നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ്റെ ഗ്രേവിയുമാണിത്. ഇത് നല്ലോണം മിക്സ് ആയതിനു ശേഷം നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. സ്പൈസി വേണമെന്നുള്ളവർക്ക് കുറച്ച് ഗരം മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം. അത് നന്നായി യോജിപ്പിച്ച് അതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ആഡ് ചെയ്യും. അത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിൽ എണ്ണ തെളിയും വരെ ഇത് നന്നായി വരണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണ മേലെ തെളിയും വരെ നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സേവിങ് ബോളിലേക്ക് മാറ്റാം. നാവിൽ കൊതിയൂറും ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഈസിയായി ട്രൈ ചെയ്യാവുന്നൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്